ഷിംലയിലെ രണ്ടാം ദിവസം മഴ ഇല്ലാത്തതുകൊണ്ട് തന്നെ ആർക്കണ്ട പിടിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. പീനട്ട് ബട്ടർ തീരെ നേരത്തായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ്. സമ്മർ ആയതുകൊണ്ട് തന്നെ ഒരു പേര് തെർമൽസ് മാത്രമായിട്ട് ഇങ്ങോട്ട് ഇറങ്ങി. ഇവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത് ഇവിടെ സ്പിറ്റിലും കിന്നോറിലൊക്കെ -10 വരെ സമ്മറാന്നുള്ളത്. അതുകൊണ്ട് തന്നെ ലഗേജ് ഇവിടെ ഏൽപ്പിച്ച് ആവശ്യത്തിനുള്ള ജാക്കറ്റും തെർമലൊക്കെ വാങ്ങാൻ മാർക്കറ്റിലേക്ക് ഇറങ്ങി. ഷിംലയിൽ ഈ ബ്ലോക്ക് ഒന്ന് ഒഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാത്രി 8 മണിക്കെങ്കിലും കഴിയണം. നമ്മൾ ഇറങ്ങാൻ വെയിറ്റ് ചെയ്യാൻ തോന്നുന്നതിന് മഴ കിട്ടിയോണ്ട് ഒരു 1.5 മണിക്കൂടെ പോസ്റ്റായി കിട്ടി. ചായ ഒഴിച്ചിരുന്നിട്ട് വലിയ മാറ്റം ഇല്ലാത്തതുകൊണ്ട് വണ്ടി വല്ലാതെ സൈഡാക്കി വെച്ച് മാർക്കറ്റിലേക്ക് കടന്നു. നമുക്ക് വേണ്ടി ഒരു സാധനങ്ങളൊക്കെ മാൾ റോഡ് കിട്ടും. പേശി വാങ്ങണമെന്നേ ഉള്ളൂ. ബൈക്കിലായതുകൊണ്ട് നമ്മൾ വാട്ടർ പ്രൂഫ് ജാക്കറ്റ് എടുത്ത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്വാളിറ്റി 2200 പറഞ്ഞെങ്കിലും അവസാനം 900 പറഞ്ഞു. തെർമൽസ് ആയതുകൊണ്ട് തന്നെ ജാക്കറ്റും ബോളും സോക്സ് മാത്രമേ നമ്മൾ വാങ്ങിയുള്ളൂ. ഇനി അങ്ങോട്ട് വണ്ടി സർവീസ് ചെയ്യാനുള്ള വകുപ്പൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഒരു ധൈര്യത്തിനോട് ഒരു ഷോപ്പ് കയറി തെർമൽ സർവീസ് ചെയ്താൽ ഇനിയിപ്പോൾ ടയറിനെ മാത്രം പഠിച്ചാൽ എമ്പുരാനുള്ളത് ഷിമിലിന്റെ ഏറ്റവും ബിഗ് ടൈമാണ് ഏപ്രിൽ മെയ്. അതുകൊണ്ട് തന്നെ വില അങ്ങോട്ട് കുറഞ്ഞു കിട്ടുന്നില്ല സാധനത്തിനൊന്നും. അങ്ങനെ പർച്ചേസ് ഒക്കെ കഴിഞ്ഞ് ഇവിടെ നിന്ന് അറിയും. 2 മണി കഴിഞ്ഞുകൊണ്ട് തന്നെ ഇന്ന് ആർക്കണ്ട പിടിക്കാൻ പറ്റുന്നൊന്നുമില്ല. പോകുന്ന വയ്ക്ക് എവിടെ ഫുഡ് അടിച്ച് നേരെ കുഫ്രി പിടിക്കാൻ പറ്റുമെന്ന് നോക്കണം. 2 റൈസും ഒരു ക്വാർട്ടർ ചിക്കനെയും പറഞ്ഞു. എന്തിനാണ് ഒരു റൈസ് കൊണ്ട് ഇവൻ കറി ഒന്നായിട്ട് കമത്തിയെന്നുള്ളത് മനസ്സിലായില്ല. കാണാൻ വലിയ മെനൊന്നുമില്ലെങ്കിലും തിന്നാൻ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ബാക്കി കുഫ്രി എത്തിയിട്ട്. അപ്പൊ ശരി.